ഒരു പ്രൊജക്ടർ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങളും അതോടൊപ്പം തന്നെ ഒരു ഹോം തിയേറ്ററിന് ഒരു ബിഗ് സ്ക്രീൻ ടി വി ആണോ അതോ പ്രൊജക്ടറാണോ നല്ലത് എന്ന കാര്യവുമാണ് ഈ വീഡിയോയിൽ നമ്മൾ പരിശോധിക്കുന്നത്. ഒരു പ്രൊജക്ടർ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒന്നാമത്തെ കാര്യം അതിൻ്റെ ബ്രൈറ്റ്നെസ് എത്രയായിരിക്കണം എന്നുള്ളതാണ്. ആൻസി ലുമൻസും ലുമൻസും തമ്മിലുള്ള വ്യത്യാസം കൂടി അറിഞ്ഞിരിക്കണം. രണ്ടാമത്തേത് കോൺട്രാസ്റ്റ് റേഷ്യോ ആണ്. അതുപോലെ പ്രൊജക്ടറിൻ്റെ റെസൊല്യൂഷൻ, ഏത് പ്രൊജക്ഷൻ ടെക്നോളജിയാണ് ഉപയോഗിക്കുന്നത്, ഡി എൽ പി ആണോ എൽ സി ഡി ആണോ, ആസ്പെക്ട് റേഷ്യോ എത്രയാണ്, കളർ ഗാമുട്ട് സ്റ്റാൻഡേർഡ് ആയ റക് 709 എന്താണ്, പ്രൊജക്ടറിൻ്റെ ത്രോ റേഷ്യോ എത്രയാണ്, ലെൻസ് ഷിഫ്റ്റ് ഫീച്ചർ പ്രൊജക്ടറിനുണ്ടോ, ഈ കാര്യങ്ങൾ വളരെ ലളിതമായി പരിശോധിക്കുന്നതിനായി വീഡിയോ അവസാനം വരെയും കാണുക. ആദ്യം നമുക്ക് ബ്രൈറ്റ്നെസ്സിനെ കുറിച്ചുള്ള കാര്യങ്ങൾ പരിശോധിക്കാം. മികച്ച ബ്രൈറ്റ്നസ് ടി വിക്കും അതുപോലെ തന്നെ പ്രൊജക്ടറിനും പിക്ചർ ക്വാളിറ്റി കൊടുക്കുന്നതിന് അനിവാര്യമായ ഒരു ഘടകമാണ്. പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് നിങ്ങൾ പ്രൊജക്ടർ വാങ്ങുമ്പോൾ ലുമിൻസ് അല്ല ആൻസി അല്ലെങ്കിൽ എ എൻ എസ് ഐ ലുമിൻസ് നോക്കി വേണം വാങ്ങിക്കാൻ. ബ്രൈറ്റ്നസ് അളക്കാനുള്ള ഏകകമാണ് ലുമിൻസ്. ടി വിയെ സംബന്ധിച്ച് ഇത് നിറ്റ്സ് ആയാണ് കണക്കാക്കുന്നത്. ഒരു ലുമിൻ എന്നത് ഏകദേശം ഒരു സ്ക്വയർ ഫീറ്റിന്റെ മെഴുകുതിരി വട്ടം ആണെന്ന് കണക്കാക്കാം. ലോ ക്വാളിറ്റി പ്രൊജക്ടറിന് വലിയ ലുമിൻസ് പരസ്യത്തിൽ കാണും, പക്ഷേ എ എൻ എസ് ഐ ലുമിൻസ് കുറവായിരിക്കും. ഇത് ശ്രദ്ധിക്കണം. എ എൻ എസ് ഐ അല്ലെങ്കിൽ അമേരിക്കൻ നാഷണൽ സ്റ്റാൻഡേർഡ് ഇൻസ്റ്റിറ്റ്യൂട്ടിന്റെ ഏകകം വിശ്വസിക്കാവുന്ന സർട്ടിഫൈഡ് ബ്രൈറ്റ്നസ് ആണ് പ്രൊവൈഡ് ചെയ്യുന്നത്. 1000 ലുമിൻസ് ഏകദേശം 417 ആൻസി ലുമിൻസ് മാത്രമാണ് ഉണ്ടാവുക. പ്രൊജക്ടറിനെ സംബന്ധിച്ച് നിങ്ങൾക്ക് ആവശ്യമുള്ള ബ്രൈറ്റ്നസ് നിങ്ങളുടെ ചുറ്റുപാടിനെ അനുസരിച്ചാണ് നമ്മൾ നിർണ്ണയിക്കേണ്ടത്. ഒരു ഡെഡിക്കേറ്റഡ് ഹോം തിയേറ്ററിനെ സംബന്ധിച്ച്, അതായത് ഫുള്ളി ഡാർക്ക് ആയ റൂമിനെ സംബന്ധിച്ച്, നല്ലൊരു പിക്ചർ ക്വാളിറ്റിക്ക് 2000 ആൻസി ലുമിൻസ് എങ്കിലും വേണ്ടിവരും. പക്ഷേ ആംബിയന്റ് ലൈറ്റ്, അതായത് പുറമെന്ന് ജനലിലൂടെയും മറ്റൊക്കെ വെളിച്ചം കൂടുതലായി വരുന്നൊരു സാഹചര്യം ഉണ്ടെങ്കിൽ ഒരു 3000 ആൻസി ലുമിൻസ് എങ്കിലും നമുക്ക് വേണ്ടിവരും. ഇത് നിങ്ങളുടെ സാറ്റിസ്ഫാക്ഷനും അതുപോലെ തന്നെ ബജറ്റും അനുസരിച്ചിട്ടാണ് തീരുമാനമെടുക്കേണ്ടത്. വളരെ അകലെ നിന്ന് നമ്മൾ പ്രൊജക്റ്റ് ചെയ്യുമ്പോൾ ബ്രൈറ്റ്നസ്സിൽ വരുന്ന ലോസ് കൂടി കണക്കിലെടുക്കണം. ഒരു പ്രൊജക്ടറിനെ സംബന്ധിച്ച് ബ്രൈറ്റ്നസ് എത്ര പ്രധാന ഘടകമാണെന്ന് നിങ്ങൾക്ക് കാണാവുന്നതാണ്. 3600 എ എൻ എസ് ഐ ലുമിൻസ് ബ്രൈറ്റ്നസ് ആണ് നിങ്ങൾ ഈ പ്രൊജക്ടറിൽ കാണുന്നത്. ബെൻക്യുവിന്റെ ഈ പ്രൊജക്ടറിന്റെ അൺബോക്സിംഗ് വീഡിയോ മുകളിലുള്ള ലിങ്കിൽ നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഈ പ്രൊജക്ടർ ഇപ്പോൾ 80 ഇഞ്ച് ആണ് 11.5 ദൂരത്തു നിന്നും പ്രൊജക്ട് ചെയ്യുന്നത്. ഇതോടൊപ്പം താഴെ നിങ്ങൾ കാണുന്നത് എയ്സറിന്റെ 25,000 രൂപ വിലയുള്ള 14-ഇഞ്ച് സൈസിന്റെ ലാപ്ടോപ്പാണ്. ലാപ്ടോപ്പിനെ അപേക്ഷിച്ച് വളരെ മികച്ച ഇമേജസ് ആണ് പ്രൊജക്ടർ റെൻഡർ ചെയ്യുന്നത് എന്ന് നിങ്ങൾക്ക് നേരിട്ട് കാണാവുന്നതാണ്. ഇനി ഒരു ടി വി ആണ് എങ്കിലും നല്ല ബ്രൈറ്റ്നസ് ഉള്ള ഒരു മോഡലായിരിക്കണം നിങ്ങൾ തിരഞ്ഞെടുക്കുന്നത്. വി യു ഹൈസെൻസ് തുടങ്ങി പല ബജറ്റ് പ്രീമിയം മോഡലുകളിലും 400-500 നിറ്റ്സ് ബ്രൈറ്റ്നസ്സിൽ നമുക്ക് ടി വികൾ ലഭ്യമാണ്. ബ്രാൻഡഡ് ടി വികളിൽ ഒന്നും തന്നെ നമുക്ക് അത്രയും ബ്രൈറ്റ്നസ് ആ ഒരു ബജറ്റ് റേഞ്ചിൽ കിട്ടുന്നതല്ല. പ്രൊജക്ടർ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട രണ്ടാമത്തെ പ്രധാനപ്പെട്ട കാര്യമാണ് കോൺട്രാസ്റ്റ്. കോൺട്രാസ്റ്റ് എന്നാൽ ലൈറ്റും ഡാർക്കും തമ്മിലുള്ള വ്യത്യാസമാണ്. ഈ പ്രൊജക്ടറിന്റെ കോൺട്രാസ്റ്റ് 15,000:1 എന്നതാണ്. എന്ന് പറഞ്ഞാൽ വൈറ്റ് ഇമേജ് ബ്ലാക്ക് ഇമേജിനേക്കാൾ 15,000 times ബ്രൈറ്റർ ആണ് എന്നാണ് അർത്ഥം. കോൺട്രാസ്റ്റ് കൂടുന്തോറും വളരെയധികം ഡീറ്റെയിൽസ് നമുക്ക് കാണാൻ പറ്റും. സബ്ടൈറ്റിലൊക്കെ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വളരെ പെട്ടെന്ന് അത് മനസ്സിലാക്കാൻ നമുക്ക് സാധിക്കും. ഉയർന്ന കോൺട്രാസ്റ്റ് ലെവലിലുള്ള പ്രൊജക്ടറുകളിൽ നമുക്ക് വളരെ ഡീപ്പായിട്ടുള്ള ബ്ലാക്ക് ലെവൽ കാണുവാൻ സാധിക്കും. ടി വി ആയാലും പ്രൊജക്ടർ ആയാലും ബ്ലാക്ക് ലെവൽ എത്രത്തോളം ഡീപ്പാണ് എന്നുള്ളത് ദൃശ്യങ്ങളുടെ മേന്മ നിർണ്ണയിക്കുന്നതിൽ പ്രധാനപ്പെട്ട ഒരു പങ്ക് വഹിക്കുന്നുണ്ട്. ആംബിയന്റ് ലൈറ്റുള്ള സാഹചര്യങ്ങളിൽ കോൺട്രാസ്റ്റ് അത്ര റെലവൻ്റ് അല്ല. കാരണത്തിന് ക്ലാസ് റൂം അതുപോലെ ബിസിനസ് ഹാൾ തുടങ്ങിയിടത്തൊക്കെ ആംബിയന്റ് ലൈറ്റ് ഉള്ളതുകൊണ്ട് നമുക്ക് കോൺട്രാസ്റ്റിലെ ഡിഫറൻസ് തിരിച്ചറിയാൻ സാധിക്കില്ല. കോൺട്രാസ്റ്റ് റേഷ്യോ കുറയും തോറും ബ്ലാക്ക് ഒരു തരത്തിലുള്ള ഗ്രേ ആയിട്ട് ആണ് കാണപ്പെടുക. അപ്പോൾ നിങ്ങൾ പ്രൊജക്ടർ വർക്ക് ചെയ്യുന്ന സമയത്ത് ബ്ലാക്ക് ലെവൽ ഒബ്സർവ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ലളിതമായിട്ട് നിങ്ങൾക്ക് ഇതിലൊരു തീരുമാനം എടുക്കാൻ പറ്റും. അടുത്ത പോയിന്റ് റെസൊല്യൂഷനാണ്. സ്ക്രീനിൽ തിരശ്ചീനമായും ലംബമായും കാണുന്ന പിക്സലുകളെ മൾട്ടിപ്ലൈ ചെയ്താൽ കിട്ടുന്നതാണ് റെസൊല്യൂഷൻ. റെസൊല്യൂഷൻ കൂടുന്തോറും പിക്ചർ ക്വാളിറ്റിയും കൂടുതലായി. റെസൊല്യൂഷൻ കുറയും തോറും ഇമേജുകൾ ബ്ലർ ചെയ്യുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കും. പ്രധാനപ്പെട്ട ചില പ്രൊജക്ടർ റെസൊല്യൂഷനുകളാണ് 1 XGA 10:24x768 പിക്സലുകളാണ് ഇതിലുണ്ടാവുക. വൈഡ് എക്സ് ജി എ അല്ലെങ്കിൽ WXGA എന്ന റെസൊല്യൂഷനിൽ 1280x800 പിക്സൽ ആണ് ഉണ്ടാവുക. 720p 180p എന്ന രണ്ട് എച്ച് ഡി ഫോർമാറ്റ് നിങ്ങൾ കേട്ടിട്ടുണ്ടാകും. 1020p 1280x720 പിക്സലുകളാണ് ഉണ്ടാവുക. 1080p ആണ് ഫുൾ എച്ച് ഡി ഫോർമാറ്റ് എന്ന് അറിയപ്പെടുന്നത്. 1920x1080 പിക്സലുകളാണ് ഇതിലുണ്ടാവുക. കൂടാതെ 4K 8K എന്നിങ്ങനെ അഡ്വാൻസ്ഡ് റെസൊല്യൂഷനുകളും ലഭ്യമാണ്.
അടുത്ത പോയിന്റ് ഏത് പ്രൊജക്ഷൻ ടെക്നോളജിയാണ് നല്ലത് എന്നുള്ളതാണ്. ഡി എൽ പി, എൽ സി ഡി, എൽകോസ്, ലേസർ, അങ്ങനെ പല പ്രൊജക്ഷൻ ടെക്നോളജികൾ ലഭ്യമാണ്. ഡിജിറ്റൽ സിനിമാസിൽ ഏറ്റവും പോപ്പുലറായ ടെക്നോളജിയാണ് ഡി എൽ പി അല്ലെങ്കിൽ ഡിജിറ്റൽ ലൈറ്റ് പ്രോസസ്സിംഗ്. ഡി എൽ പി ടെക്നോളജിയിൽ റിഫ്ലക്റ്റീവായ ടൈനി മിററുകൾ ഉപയോഗിച്ച് ലൈറ്റ് സ്ക്രീനിലേക്ക് റിഫ്ലക്ട് ചെയ്യുന്നു. കളർ വീലുകൾ സ്പിൻ ചെയ്ത് മികച്ച കളറുകൾ സൃഷ്ടിക്കുകയും ചെയ്യുന്നു. സിംഗിൾ ചിപ്പ് അതുപോലെ 3 ചിപ്പ് ഡി എൽ പി പ്രോജക്ടറുകളും ഉണ്ട്. സസ് ഇൻസ്ട്രുമെന്റ്സിന്റെ ഈ ടെക്നോളജിയുടെ ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഒന്നാമതായി, നല്ല ലുമെൻസോട് കൂടിയ പിക്ചർ ക്വാളിറ്റി നമുക്ക് ലഭിക്കുന്നു. കളർ വീലുകൾക്ക് ഹൈ കളർ അക്യൂറസിയും ഉണ്ടാകും. മോഷൻ ബ്ലർ കുറവായിരിക്കും എന്നുള്ളതാണ് മറ്റൊരു അഡ്വാൻറ്റേജ്. വളരെ നല്ല ബ്ലാക്ക് ഡോലും ആംബിയന്റ് ലൈറ്റ് ഉള്ള ക്ലാസ് റൂം തുടങ്ങിയ സ്ഥലങ്ങളിലേക്ക് ഏറ്റവും അനുയോജ്യവുമാണ് എന്നുള്ളതാണ് മറ്റ് പ്രത്യേകതകൾ. ഡി എൽ പിയുടെ ദോഷങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. ഏറ്റവും പ്രധാനപ്പെട്ട ദോഷമാണ് റെയിൻബോ ഇഫക്ട്. പ്രൊജക്റ്റ് ചെയ്ത ഇമേജിൽ റെഡ്, ബ്ലൂ അതുപോലെ ഗ്രീൻ നിറങ്ങൾ ഇടവിട്ട് മിന്നി മറിയുന്നതായി കാണപ്പെടുന്നതാണ് റെയിൻബോ ഇഫക്റ്റ് എന്ന് പറയുന്നത്. സിംഗിൾ ചിപ്പ് ഡി എൽ പി പ്രൊജക്ടറുകളിലാണ് ഏറ്റവും കൂടുതൽ ഇത് കാണപ്പെടുന്നത്. വളരെ ഫാസ്റ്റ് റൊട്ടേഷനുള്ള കളർ വീലുകളുള്ള പ്രൊജക്ടറുകളിൽ ഈ പ്രശ്നം കുറവാണ്. ഡി എൽ പി പ്രൊജക്ടറുകളുടെ രണ്ടാമത്തെ പ്രധാന പ്രശ്നം എന്ന് പറഞ്ഞാൽ ഹീറ്റാണ്. പ്രൊജക്ഷനായി ഉപയോഗിക്കുന്ന ലാമ്പിൽ നിന്നുമാണ് ഈ ഹീറ്റ് പുറപ്പെടുന്നത്. പ്രൊജക്ടറിനകത്തുള്ള ഫാനിൽ നിന്നും ചൂടുകാറ്റ് അടിക്കുന്നത് നിങ്ങൾക്ക് അടുത്ത് നിന്നാൽ വളരെ വ്യക്തമായി അറിയാൻ കഴിയും. രണ്ടാമത്തേത് എൽ സി ഡി അല്ലെങ്കിൽ ലിക്വിഡ് ക്രിസ്റ്റൽ ഡിസ്പ്ലേ പ്രൊജക്ടറുകളാണ്. ഇവിടെ പ്രകാശവും എൽ സി ഡി പാനലുകളും ഒരു പ്രിസവും ഉപയോഗിച്ച് ഇമേജിനെ സ്ക്രീനിൽ പ്രദർശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. ഡി എൽ പി പ്രൊജക്ടറിനെ അപേക്ഷിച്ച് എൽ സി ഡി പ്രൊജക്ടറിന്റെ ഗുണം എന്ന് പറയുന്നത് ഷാർപ്പർ ആയിട്ടുള്ള ഇമേജ് സൃഷ്ടിക്കാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതുപോലെ തന്നെ വളരെ കുറച്ച് പവർ മാത്രം ഉപയോഗിക്കുന്നു എന്നുള്ളതും റെയിൻബോ ഇഫക്റ്റ് ഇല്ല എന്നുള്ളതും മറ്റ് രണ്ട് മേന്മകളാണ്. കൂടാതെ വളരെ കുറച്ച് ഹീറ്റ് മാത്രമേ ഇത് പ്രൊഡ്യൂസ് ചെയ്യുകയുള്ളൂ. വളരെ ശബ്ദരഹിതമായി പ്രവർത്തിക്കുകയും ചെയ്യും. പ്രധാന ദോഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഡി എൽ പി പ്രൊജക്ടറിനെ അപേക്ഷിച്ച് വളരെ പൂർ ആയിട്ടുള്ള കോൺട്രാസ്റ്റ് മാത്രമേ ലഭിക്കുകയുള്ളൂ. അതുപോലെ ബ്ലാക്ക് ലെവൽ ഡി എൽ പി പ്രൊജക്ടറിനേക്കാൾ വളരെ കുറവായിരിക്കും. മൂന്നാമത്തേത് എൽകോസ് പ്രൊജക്ടറുകളാണ്. ലിക്വിഡ് ക്രിസ്റ്റൽ ഓൺ സിലിക്കോൺ അല്ലെങ്കിൽ എൽകോസ് എന്നുള്ളത് ഡി എൽ പിയുടെയും എൽ സി ഡിയുടെയും സവിശേഷതകൾ ചേർന്നുള്ള ഒരു ടെക്നോളജിയാണ്. ഡി എൽ പിയും എൽ സി ഡിയുമായി കമ്പയർ ചെയ്യുമ്പോൾ ബെറ്റർ ആയിട്ടുള്ള കോൺട്രാസ്റ്റ് റേഷ്യയും പിക്ചർ ക്വാളിറ്റിയുമാണ് ഇതിന്റെ ഗുണങ്ങൾ. പക്ഷെ ചിലവ് കൂടുതലാണ് എന്നുള്ളതാണ് ദോഷം. അടുത്തത് ലേസർ പ്രൊജക്ടറുകളാണ്. മുകളിൽ പറഞ്ഞ എല്ലാ പ്രൊജക്ടറുകളിലും പ്രൊജക്ഷന് ലൈറ്റ് സോഴ്സായി ലാമ്പുകളാണ് ഉപയോഗിക്കുന്നത്. എന്നാൽ ലേസർ പ്രൊജക്ടറിൽ ലാമ്പിന് പകരം ലേസർ ലൈറ്റാണ് ഉപയോഗിക്കുന്നത്. വളരെ കാലം ലാസ്റ്റ് ചെയ്യുന്നു എന്നുള്ളതും എനർജി എഫിഷ്യന്റ് ആണ് എന്നുള്ളതും ഇതിന്റെ പ്രത്യേകതകളാണ്. അത് മികച്ച ബ്രൈറ്റ്നസും എക്സാക്ട് കളേഴ്സും പ്രൊഡ്യൂസ് ചെയ്യാൻ ലേസർ പ്രൊജക്ടറുകൾക്ക് സാധിക്കും. പ്രൊജക്ടർ ഹീറ്റാവുന്ന ഒരു വിഷയം ഇവിടെ വരുന്നില്ല. വളരെ ചെലവേറിയതാണ് എന്നുള്ളതാണ് ഈ പ്രൊജക്ടറിന്റെ ഏറ്റവും വലിയ ദോഷം. അടുത്ത പോയിന്റ് പ്രൊജക്ടറിന്റെ ആസ്പെക്ട് റേഷ്യോ ആണ്. ഇമേജിന്റെ ഹൈറ്റും വിഡ്ത്തും തമ്മിൽ അനുപാതമാണ് ആസ്പെക്ട് റേഷ്യോ. പ്രൊജക്ടറിന് ഫിക്സഡ് ആയിട്ടുള്ള ഒരു ആസ്പെക്ട് റേഷ്യോ ഉണ്ടായിരിക്കും. അതിനാണ് നെഗറ്റീവ് ആസ്പെക്ട് റേഷ്യോ എന്ന് പറയുന്നത്. സാധാരണ 4:3, 16:9 എന്നീ ആസ്പെക്ട് റേഷ്യോസ് ആണ് ഉണ്ടാവുക. ഈ അനുപാതത്തിലാണ് പ്രൊജക്ടറിന്റെ ചിപ്പ് ഉണ്ടാവുക. ഹോം തിയേറ്ററിന് നല്ലത് 16:9 ഫോർമാറ്റ് ആണ്. ഇതിൽ നമുക്ക് 4:3 വീഡിയോസും 2:35:1 എന്ന വൈഡ് സ്ക്രീൻ തിയേറ്റർ വീഡിയോയും കാണാൻ സാധിക്കും. 4:3 രണ്ടു വശത്തും പില്ലർ ബോക്സിംഗ് ഉണ്ടാവും. 2:35:1 നമുക്ക് മുകളിലും താഴെയുമായി ലെറ്റർ ബോക്സിംഗ് എന്നറിയപ്പെടുന്ന രണ്ട് ബാറുകൾ കാണാൻ സാധിക്കും. പ്രശ്നം ഒഴിവാക്കി ഫുൾ സ്ക്രീൻ ഇഫക്റ്റ് കൈവരിക്കുന്നതിനായി അനമോർഫിക് ലെൻസുകൾ ഉപയോഗിച്ചാൽ മതിയാകും. അടുത്ത പോയിന്റ് കളർ ഗാമുട്ട് ആണ്. ഒരു പ്രൊജക്ടറിന്റെ കളർ ഗാമുട്ട് റീപ്രൊഡ്യൂസ് ചെയ്യുന്ന കളറിന്റെ റേഞ്ചിനെ കാണിക്കുന്നു. ഉദാഹരണത്തിന് 1080p FHD പ്രൊജക്ടറുകൾ REC 709 കളർ ഗാമുട്ട് സ്റ്റാൻഡേർഡ് മീറ്റ് ചെയ്യുന്നവയാണ്. ഇത് പ്രൊഡക്ഷൻ സ്റ്റാൻഡേർഡിലെ അതേ കളറുകൾ ട്രൂ ക്വാളിറ്റിയിൽ പ്രൊജക്ട് െ സഹായിക്കുന്നു. 4K UHD പ്രൊജക്ടറുകൾ DCI-P3 കളർ സ്പേസ് മീറ്റ് ചെയ്യുന്നവയാണ്. 100% കളർ ഡെപ്ത് ഇതിൽ നിന്നും നമുക്ക് ലഭിക്കും. മറ്റൊരു സ്റ്റാൻഡേർഡാണ് REC 2020. ഇതുകൂടാതെ പ്രൊജക്ടറിന്റെ കളറുകളുമായി ബന്ധപ്പെട്ട് 8-bit 10-bit എന്നൊക്കെ നിങ്ങൾ കേട്ടിരിക്കും. മേൽപ്പറഞ്ഞ സ്റ്റാൻഡേർഡുകൾ പ്രൊഡക്ഷൻ ലെവലിലെ കളറിനെ അനുകരിച്ച് അതുപോലെ പുനഃസൃഷ്ടിക്കാൻ ശ്രമിക്കുമ്പോൾ ബിറ്റ് കളർ ഡെപ്തിൽ ഓരോ പിക്സലിനും എത്ര ഇൻഡിവിജ്വൽ കളറുകളാണ് എന്നാണ് ബിറ്റുകളുടെ എണ്ണം കാണിക്കുന്നത്. REC 709 ഉള്ള ഫുൾ HD പ്രൊജക്ടറിൽ 8-bit കളർ സ്പേസ് എങ്കിലും ആവശ്യമാണ്. HDR 10 10-bit കളർ ഉപയോഗിക്കുമ്പോൾ ഡോൾബി വിഷൻ 12 bits per pixel ആണ് ഉപയോഗിക്കുന്നത്. പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ കൂടി നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന് പ്രൊജക്ടറിന്റെ ത്രോ റേഷ്യോ ആണ്. ഇമേജിന്റെ വലിപ്പവും പ്രൊജക്ടർ ത്രോ ചെയ്യുന്ന ഡിസ്റ്റൻസും തമ്മിലുള്ള ബന്ധമാണ് ത്രോ റേഷ്യോ എന്നറിയപ്പെടുന്നത്. ലോങ് ത്രോ പ്രൊജക്ടറുകളാണെങ്കിൽ ഒരുപാട് സ്ഥലം
നമുക്ക് ആവശ്യമാണ്. ഷോർട്ട് ത്രോ പ്രൊജക്ടറുകൾക്കും അൾട്രാ ഷോർട്ട് ത്രോ പ്രൊജക്ടറുകൾക്കും വളരെ കുറച്ച് സ്ഥലം മാത്രമേ ആവശ്യമുള്ളൂ. പക്ഷേ അവ വളരെ എക്സ്പെൻസീവ് ആണ് എന്നുള്ളതാണ് പ്രധാന പ്രശ്നം. ആദ്യം നിങ്ങളുടെ ഹാളിന്റെ സൈസ് നോക്കുക. എന്നിട്ട് എത്ര ഡിസ്റ്റൻസിൽ നിന്ന് എത്ര സൈസ് സ്ക്രീൻ ആണ് നമുക്ക് ലഭിക്കുക എന്ന് കണക്കാക്കിയതിന് ശേഷം പ്രൊജക്ടർ തിരഞ്ഞെടുക്കുക. റൂഫ് മൗണ്ട് ആണ് ചെയ്യുന്നതെങ്കിൽ നമുക്ക് ഡിസ്റ്റൻസും സൈസും അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും എന്ന കാര്യം കൂടി ഓർക്കേണ്ടതാണ്. മറ്റൊരു പോയിന്റ് ലെൻസ് ഷിഫ്റ്റ് ആണ്. കീസ്റ്റോൺ കറക്ഷൻ നമ്മൾ ചെയ്യുന്ന സമയത്ത് ഇമേജിന്റെ ക്വാളിറ്റി കുറയുന്ന പ്രശ്നം ഇതിലൂടെ നമുക്ക് ഒഴിവാക്കാൻ സാധിക്കും. വെർട്ടിക്കൽ ആൻഡ് ഹൊറിസോണ്ടൽ ലെൻസ് ഷിഫ്റ്റുള്ള മോഡലുകൾ തിരഞ്ഞെടുത്തു കഴിഞ്ഞാൽ ലെൻസ് തന്നെ ഷിഫ്റ്റ് ചെയ്യുന്നതിലൂടെ ഇമേജിനെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. പ്രൊജക്ടർ നമ്മൾ തിരഞ്ഞെടുക്കുന്ന സമയത്ത് ഈ പറഞ്ഞ കാര്യങ്ങളെല്ലാം തന്നെ നിങ്ങൾ പ്രത്യേകം ഓർക്കേണ്ടതാണ്. ഇനി നമുക്കൊരു ഹോം തിയേറ്ററിന് പ്രൊജക്ടർ ആണോ അതോ ഒരു വലിയ സ്ക്രീൻ ടിവി ആണോ നല്ലത് എന്ന വിഷയം നോക്കാം. നിങ്ങൾക്ക് സിനിമ കാണാൻ ഒരു ബിഗ് സ്ക്രീൻ അനുഭവമാണ് ആവശ്യമെങ്കിൽ പ്രൊജക്ടർ തന്നെയായിരിക്കും നല്ലത്. ആവശ്യത്തിന് സ്ഥല സൗകര്യവും ഡാർക്ക് റൂമും ആവശ്യമായി വരുമെന്ന് മാത്രം. ഇങ്ങനെ പറയുമ്പോൾ സ്ക്രീൻ സൈസിനാണ് പ്രഥമ പരിഗണന നമ്മൾ കൊടുക്കുന്നത് എന്ന് ഓർക്കണം. പ്രൊജക്ടറിന്റെ ഗുണങ്ങൾ എന്തെല്ലാമാണെന്ന് നോക്കാം. സ്ക്രീൻ സൈസ് വെച്ച് നോക്കുമ്പോൾ ടിവിയേക്കാൾ വില കുറവാണ് പ്രൊജക്ടറിന്. ഒരു 65 inch ടിവിയുടെ വിലയ്ക്ക് നമുക്ക് 120-130 inch സ്ക്രീൻ വളരെ ഈസി ആയിട്ട് കിട്ടും. 65 inch മുകളിലുള്ള ടിവിക്ക് അവിശ്വസനീയമായ വിലയാണ് നിലവിലുള്ളത്. പ്രൊജക്ടറിന്റേത് റിഫ്ലക്റ്റഡ് ലൈറ്റ് ആയതുകൊണ്ട് കണ്ണിന് നമുക്ക് ആയാസം കുറവായിരിക്കും. പ്രൊജക്ടറിന്റെ പ്രധാന ദോഷം എന്ന് പറയുന്നത് ആംബിയന്റ് ലൈറ്റിൽ നമുക്ക് അത് പറ്റില്ല എന്നുള്ളതാണ്. കൂടാതെ പ്രത്യേക സ്ഥല സൗകര്യം ആവശ്യമാണ്. ഡാർക്ക് റൂമിൽ മാത്രമാണ് മികച്ച പെർഫോമൻസ് നമുക്ക് ലഭിക്കുക. പ്രൊജക്ടറിനായി ഡാർക്ക് റൂം നമ്മൾ സെറ്റ് ചെയ്യുന്ന സമയത്ത് ക്ലോസ്ഡ് എൻവയോൺമെന്റ് ആയതുകൊണ്ട് അക്കോസ്റ്റിക് സൗണ്ട് സിസ്റ്റം തന്നെ ചെയ്യേണ്ടി വരും. കീറ്റ് പ്രൊഡ്യൂസ് ചെയ്യുന്ന DLP പ്രൊജക്ടറുകളുടെ പരിമിതി നമ്മൾ ഓർക്കുക. ഷോർട്ട് ത്രോ പ്രൊജക്ടറുകൾ അല്ലെങ്കിൽ ഷെയ്ഡ് ഉണ്ടാകാനുള്ള സാധ്യത കൂടി കാണണം. 4K ലെവലിലേക്ക് വരുന്ന സമയത്ത് നല്ല ചിലവ് വരികയും ചെയ്യും. ഇനി ടിവിയുടെ ഗുണങ്ങൾ നോക്കാം. 65 inch ടിവി വെച്ചിട്ടാണ് നമ്മൾ ഈ അനാലിസിസ് ചെയ്യുന്നത്. ടിവി കാണുന്നതിന് നമുക്ക് പ്രത്യേകിച്ച് സ്ഥലം അറേഞ്ച് ചെയ്യേണ്ട കാര്യമില്ല. ആംബിയന്റ് ലൈറ്റിൽ കാണാൻ പറ്റുമെന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ഗുണം. പ്രത്യേക ഡാർക്ക് റൂം നമ്മൾ സെറ്റ് ചെയ്യുകയോ സീറ്റിംഗ് അറേഞ്ച്മെന്റ് ചെയ്യുകയോ മറ്റും ചെയ്യേണ്ട കാര്യമില്ല. മാത്രമല്ല 60,000-70,000 ഉള്ളിൽ നമുക്ക് 4K ക്വാളിറ്റിയുള്ള ബജറ്റ് ടിവികൾ വാങ്ങാൻ കിട്ടുകയും ചെയ്യും. എന്നാൽ ഇതിന് മുകളിലുള്ള സൈസിലേക്ക് വലിയ വിലയാണ് കൊടുക്കേണ്ടി വരിക. ഒന്ന് കൺക്ലൂഡ് ചെയ്തിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ സ്ക്രീൻ സൈസിന്റെ കാര്യത്തിൽ പ്രൊജക്ടർ തന്നെയായിരിക്കും ബജറ്റ് കാറ്റഗറിയിലെ വിന്നർ എന്ന് പറയുന്നത്. എന്നാൽ ബ്രൈറ്റ്നസും കോൺട്രാസ്റ്റും നമ്മൾ എടുത്ത് നോക്കുകയാണെങ്കിൽ ടെലിവിഷൻ ആയിരിക്കും മികച്ചു നിൽക്കുന്നത്. സൗണ്ട് ക്വാളിറ്റിയും ടെലിവിഷനാണ് മികച്ചു നിൽക്കുന്നത്. പക്ഷേ ഒരു ഹോം തിയേറ്ററിനാണെങ്കിൽ നമ്മൾ പ്രൊജക്ടർ ആയാലും ടിവി ആയാലും പ്രത്യേകം സൗണ്ട് ബാറോ വൂഫറോ അറ്റാച്ച് ചെയ്യേണ്ടി വരും. നിങ്ങൾക്ക് 70,000-75,000 ഇടയിലുള്ള ബജറ്റൊക്കെ വെച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ ഒരു 65 inch 4K ബജറ്റ് ടിവി സൗണ്ട് ബാറോട് കൂടി തന്നെ വാങ്ങാൻ കിട്ടും. ഒരു ഹോം തിയേറ്റർ എക്സ്പീരിയൻസ് ആണെങ്കിൽ 6,000-7,000 രൂപ കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊരു ഒരു സൗണ്ട് ബാറും വാങ്ങിക്കാൻ സാധിക്കും. ബിഗ് സ്ക്രീൻ മാത്രമാണ് നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് ഒരു FHD പ്രൊജക്ടർ വാങ്ങിയിട്ട് ഇതേപോലെ തന്നെ നമുക്ക് ഹോം തിയേറ്റർ ചെയ്യാൻ സാധിക്കും. എന്നാൽ ഒരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് ഉദ്ദേശിക്കുന്നതെങ്കിൽ നല്ലൊരു ഡാർക്ക് റൂം സെറ്റ് ചെയ്യേണ്ടി വരും. എയർ കണ്ടീഷൻ വളരെ നിർബന്ധമായിട്ട് വരും. അതുപോലെ അക്കോസ്റ്റിക് സൗണ്ട് സിസ്റ്റം ആവശ്യമായി വരും. സീറ്റിംഗ് അറേഞ്ച്മെന്റ് കൂടി പരിഗണിക്കുകയാണെങ്കിൽ നല്ലൊരു തുക നമുക്ക് ചിലവാക്കേണ്ടി വരും. അപ്പോൾ ഫ്രണ്ട്സ്, ആദ്യം നിങ്ങളുടെ ബഡ്ജറ്റ് തീരുമാനിക്കുക, എന്നിട്ട് നിങ്ങളുടെ സ്ഥല സൗകര്യവും മറ്റും പരിഗണിക്കുക. എല്ലാത്തിനും ഉപരിയായിട്ട് നമ്മുടെ താല്പര്യത്തിനനുസരിച്ച് നമ്മളൊരു തീരുമാനമെടുക്കുക. ഈ വീഡിയോ ഇഷ്ടമായി എന്ന് കരുതുന്നു. എന്തെങ്കിലും നിർദ്ദേശങ്ങളോ അഭിപ്രായങ്ങളോ ഉണ്ടെങ്കിൽ തീർച്ചയായും കമന്റ് ചെയ്യുക. അറിയാവുന്ന കാര്യങ്ങൾക്ക് മറുപടി പറയാൻ ശ്രമിക്കുന്നതാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.